അസ്ഥി കൂടാണ്, ബാക്കിയെല്ലാം മീൻ മുള്ള എന്നാണ് നമ്മൾ പറയുന്നത്. മീനിന്റെ അസ്ഥി കൂടാണ് മുള്ള മുള്ള എന്നാണ് നമ്മൾ പറയുന്നത്. അതിന്റെ ജീവിതമാണ് മീൻ മുള്ള. മീനിന്റെ അസ്ഥി കൂട തല മാത്രമുണ്ട്, ബാക്കിയെല്ലാം അസ്ഥി കൂടാണ്. ആ അസ്ഥി കൂടം കൊത്തുന്ന ചൂണ്ടകൾ ഒരു പക്ഷേ നമ്മളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ആരോപിട്ടിരിക്കുന്ന ചൂണ്ടകളാണിത്. ജീവിതത്തിലേക്ക് ചൂഷണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആരോപിട്ടിരിക്കുന്ന ചൂണ്ടകളാണ് കായലിൽ. കുഴവലി എന്നുള്ള മീനെ കുറിച്ച് അതിനകത്ത് പറഞ്ഞു. ഇപ്പം നമ്മുടെ കായലിൽ മാത്രമുള്ള ഒരു മീനാണ്, ലോകത്ത് ഒരിടത്തും ഈ മീനില്ല. ഈ കായലിൽ മാത്രമുള്ള നീല നിറമുള്ള ഒരു മത്സ്യം, അപൂർവ മത്സ്യമാണ് കുഴവലി എന്ന് പറയുന്നത്. അതിൻ്റെ രുചി വേറെയാണ്. ഇത് ഈ കവിതയ്ക്കകത്തൊക്കെ ഇത് വന്നതിന് ശേഷം തലശ്ശേരി തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്, ഈ കൂടുതൽ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട്. അതെല്ലാം ഇതിനകത്ത് പറയുന്ന ആശങ്കകളുണ്ട്, സൗന്ദര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും തികഞ്ഞ ഒരു സമൂഹ ചിത്രമാണ്, ഒരു ചിത്ര കൂട്ടായ്മയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇത് കാണാൻ കഴിഞ്ഞതിലും എനിക്ക് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ അഷ്ടമുടിക്കാലിനെ കുറിച്ചുള്ള കവിത ഇഷ്ടമുടിക്കായിരുന്നാണ് ഞാൻ അന്ന് പേരിട്ടത്. അത് അന്ന് എഴുതിയിട്ടുണ്ടായി, ഇന്ന് എഴുതിയിരുന്നെങ്കിൽ ഞാനിതിന് കഷ്ടമുടിക്കായിരുന്ന പേരിടുമായിരുന്നു. അത്രമാത്രം കഷ്ടമാണ് നമ്മുടെ കായലിൻ്റെ കാര്യം. മുടി എട്ടും കോർത്തു കെട്ടി വിരൽ നൂറാൽ കാറ്റൊതുക്കി വിരിഞ്ഞങ്ങനെ തിരിഞ്ഞങ്ങനെ കിടക്കുന്നോള് എൻ്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള് കരിങ്കമുകിൽ കൂട്ടം അമരത്തും മണിയത്തും തടം തിങ്ങി മെല്ലെ അങ്ങനെ തുഴഞ്ഞു പോകെ എന്റെ ജലക്കൂട്ടേ നിറക്കൂട്ടേ നിറഞ്ഞ് നില്ല് ദൂരെ പകലോന്റെ പള്ളി വേട്ടയ്ക്കൊരുങ്ങി നില്ല് അഴുക്കത്തൊണ്ടിന്റെ പോളയിരിഞ്ഞു വച്ച് റാണി കിലുക്കത്തിൽ നടക്കൊള്ളും പൂനിലാവത്ത് ഉറക്കത്തിൽ ഉണരുന്നു തിരുനല്ലൂര് നിന്റെ മടിക്കൊത്തിൽ തൊഴിൽ പാട്ടിൻ തിരപ്പൂഞ്ചൂര് മഴക്കോളിൽ പിറക്കുന്ന നറും കൂടായി ജലശീലയ്ക്കപ്പുറത്തെ മണൽ കണ്ണാടി ഇവ തമ്മിൽ കൊളുത്തുന്ന നിഴൽ കൂമ്പാരം പ്രാച്ചിക്കരഞ്ഞാണം വിളക്കുന്ന വെയിൽ കിന്നാരം വീരഭദ്രൻ കണ്ടു നിൽക്കെ കുളിച്ചു വന്ന് ഉരുക്കൾക്കായി വെറും മണ്ണിൽ ഉരുണ്ടൂരുണ്ട് ഒടുക്കം നിൽക്കുവാൻ വയ്യാതവരെ വിറ്റ് കയർ ചുറ്റിൽ കാലുടക്കി ദ്രവിച്ചു നിന്ന് ഇറച്ചിക്കു കള്ളുമായി തിരിക്കും നിന്നെ തെറിച്ച മക്കളോടമ്മേ പൊറുത്തു നില്ല് മുഖം പൊള്ളിച്ചെറിഞ്ഞ പെൺ ശവത്തെ കുത്തി മറുതീരത്തണയ്ക്കുന്നോരിടവക്കാറ്റേ മറുതയ്ക്കു പിറന്നോര ചെറ്റകൾ ശിങ്കരിക്കുന്ന തുരുത്തിന്മേൽ കരുത്തിൻ്റെ കയ്യൊളിപ്പിക്ക് ദൂരെ പ്രേതബാധയേറ്റ പോലെ രാത്രി വണ്ടി കൂവിടുമ്പോൾ പാലവും കേളനും തീരെ കുലുങ്ങുന്നില്ല പെരുമൺ തേരു കാണാനായി വെള്ളി മൺകാറ്റ് പനിക്കുന്ന പ്രക്കുളത്തെ പ്രക്കളോടൊത്ത് നേരമുച്ച തിരിഞ്ഞപ്പോൾ തിരിക്കുന്നുണ്ട് കൂടെ വണ്ടി മുങ്ങി മരിച്ചോരും പറക്കുന്നുണ്ട് നയത്തിൽ ചങ്ങാടമേറി കടവൂരേക്ക് പകൽ തോരും മുൻപ് പോകും കോൽ കുതിരയ്ക്ക് ആളകമ്പടിയായി നിൽക്കും പരുന്തിൻ കണ്ണിൽ നിന്റെ ഓളമല്ലോ തുളുമ്പൊന്നു കറുമ്പിക്കോതെ വിങ്ങും താളമായി ചെല്ലോ പല്ലോ വിളിക്കുമ്പോൾ ചിലയ്ക്കുമ്പോൾ കഞ്ഞിരോട്ടും കരിമീൻ്റെ തൃക്കളിയാട്ടം കരിക്കും വെള്ളയ്ക്കയും പെയ്തൊഴിഞ്ഞ തെങ്ങിൽ കരിഞ്ചെല്ലി കാവലേർക്കും പാതിരാവത്ത് കടും പാറാൻ മധുറ്റി തൊഴിച്ച് തൊണ്ണാൻ
നിരിപ്പോട് മാടനീത വടിയിൽ കുത്തി കായൽ ത്രസിക്കുമ്പോൾ ചിങ്ങരാവി കഥിച്ചു നില്ല് ദുരവസ്ഥ കവിയെ നീ ഒടുക്കം കണ്ടു ഗുരുവിന്റെ അരുൾ പൂക്കും വരക്കം കണ്ടു വയൽ പെറ്റ ധന്യമാർക്ക് റൗക്കയും സ്നേഹവും പേറി പില്ലുവണ്ടി ഓടിയോടി വരുന്ന കണ്ടു മണ്ണിൽ കുരുത്തോന് നടക്കാനും പഠിക്കാനും ധരിക്കാനും കുരുത്തോല പന്തലിട്ട നടുക്കം കേട്ടു ഒരിക്കൽ സാമ്പ്രാണിക്കോടിക്കടുത്തു വച്ച് മടി കണ്ട് നടുക്ക് ഞാൻ ഇറങ്ങി നിന്നു ആഴമെല്ലാം ഒളിപ്പിച്ച് കൊതിപ്പിച്ചോളെ നിന്റെ പൂവയറ്റിൽ പിറവി കൊണ്ട തൊഴിൽ തേടി പടയ്ക്കെല്ലാം പോർ വിളിക്കാൻ ഞണ്ടുവേണം കൂന്തലും വേണം കണ്ടവർക്ക് പിറന്നോനെ കാട്ടുമാക്കാൻ കടിച്ചോനെ കടവിൽ കല്യാണി നിന്റെ അച്ചിയല്യോട പാടിത്തിമിർത്ത ബാല്യകാലത്തിൻ നദോന്നത നനഞ്ഞുപോയി കുരിച്ചിൽ കുത്തിയൻ തൊണ്ട അടഞ്ഞുപോയി കരയെല്ലാം കരിയുമ്പോൾ കരയുന്നോളെ ചീനവലയ്ക്കുള്ളിൽ ചൂടയിട്ട് ചിരിക്കുന്നോളെ ജയമാല പണിക്കർക്കുലഹരിക്കായി ഇളം നീല ചുവപ്പ് പച്ചയും ചാലിച്ച് ഒരുക്കിയോളെ ആഴിക്കഴുത്തിൽ നീ നഖത്തുമ്പാൽ തൊടുമ്പോൾ ഞാനുമെന്നോവും മഹാലോകം തൊട്ടതായിട്ടറിയുന്നുണ്ടേ മുടി എട്ടും കോർത്തുകെട്ടി വിരൽ നൂറാൽ കാറ്റൊതുക്കി വിരിഞ്ഞങ്ങനെ തിരിഞ്ഞങ്ങനെ കിടക്കുന്നോള് എന്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള് എന്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള്